ഹലോ ഗ്രേപ്പ് മീഡിയസിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു സിനിമയ്ക്ക് 200-500 തിയേറ്ററിലൊന്നും വേണ്ട ഒന്ന് ഹിറ്റാവാനായിട്ട്. ഇത് കണ്ണൂർ സ്ക്വാഡിൻ്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. കണ്ണൂർ സ്ക്വാഡ് തിയേറ്ററിൽ കണ്ടു കഴിഞ്ഞപ്പോൾ ആദ്യ ഷോയ്ക്ക് വനിതാ വിനീതയിൽ മാത്രമാണ് 9:30 പോലും ഷോ ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ മാത്രമാണ് എറണാകുളത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. കേരളത്തിലും അങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. 12 മണിയോടുള്ള ഷോയ്ക്ക് നിങ്ങൾ ബുക്ക് മൈ ഷോ എന്നെടുത്ത് നോക്കുക, ടിക്കറ്റ് കിട്ടാനില്ല എന്നുള്ളതാണ്. രാത്രി 10 മണിക്കുള്ള ഷോയ്ക്ക് പോലും ടിക്കറ്റ് കിട്ടാനില്ല. കാരണം ആദ്യ റിവ്യൂ വന്നതിന് ശേഷം സിനിമ അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേ കമൻസുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഒരു സൂപ്പർ താര ചിത്രത്തിന് 165 തിയേറ്ററോ 170 തിയേറ്ററോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയതാണ് എന്നുള്ളത്, കിട്ടിയോ ഉള്ളോ എന്നുള്ളത്, അതും സോളോ റിലീസിൽ ഇറങ്ങിയിട്ട്. അപ്പം പ്രൊഡക്റ്റ് കൊള്ളാമെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ കണ്ടോളും, ഒന്നും വേറെ ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളതാണ്. ഇവിടെ ഹൈപ്പിൻ്റെ കാര്യം നോക്കി അതേപോലെ തന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോഴത്തേക്കും യാതൊരു ഹൈപ്പും ഇല്ലാതെ തന്നെ സിനിമ വന്നു എന്നുള്ളത് പറയാം. സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാലും കുറച്ച് പോസ്റ്ററുകൾ പോയി വരുന്നു, നാളെയാണ് നാളെ റിലീസാണ് എന്നുള്ളത് എല്ലാം ഒരുപക്ഷേ ആരാധകർക്ക് പോലും നിരാശ നൽകിയിരുന്നു ഈ ഒരു സിനിമ എന്ന് പറയാൻ തുടക്കത്തിൽ. കാരണം തിയേറ്റർ ലിസ്റ്റ് നോക്കിയപ്പോൾ 200 പോലും ഇല്ല. പ്രതീക്ഷിച്ചിരുന്നത് സോളോ റിലീസാകുമ്പോൾ 100-300 തിയേറ്ററിലെങ്കിലും ഉണ്ടാകും എന്നൊക്കെയാണ്. അപ്പോൾ അതൊന്നുമില്ലാതെ വന്ന സിനിമ സംശയത്തിൻ്റെ നിഴലിലൂടെ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയും ഇല്ലാതെ ഓരോ പ്രേക്ഷകനും പോയി കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഒരു സിനിമ വിജയിക്കാൻ വേറെ ഒന്നും വേണ്ട, അത് നല്ല വർക്കാക്കി നന്നായിട്ടങ്ങ് ചെയ്തു വെച്ചാൽ മാത്രം മതി. നമുക്ക് അറിയാവുന്ന കഥയാണെങ്കിൽ പോലും അതിൽ വ്യത്യസ്തത കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായും ജനങ്ങൾ ആക്സെപ്റ്റ് ചെയ്യും. അഞ്ചാം ഭദ്ര പോലെയുള്ള സിനിമ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ണൂർ സ്ക്വാഡും നമ്മൾ സ്വീകരിക്കും എന്നുള്ളത് തന്നെയാണ്. നിർഭാഗ്യവശാൽ ഇതിനിടയിൽ വേറൊരു സിനിമ ഉണ്ടായിരുന്നു, കുറ്റവും ശിക്ഷയും. നല്ല സിനിമയായിരുന്നു, ആളുകൾ സ്വീകരിച്ചില്ല എന്നുള്ളതാണ്. പക്ക റിയലിസ്റ്റിക് ആയിട്ട് വന്ന സിനിമയാണ്. ഒരു പക്ഷേ അതെന്തുകൊണ്ടെന്ന് മനസ്സിലാവുന്നില്ല. നമ്മളെ പലരുടെയും വ്യൂവിൻ്റെ ഒരു പ്രശ്നമായിരിക്കാം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു ആ സിനിമയും. അപ്പോൾ ഇതൊന്നും അല്ല പറഞ്ഞു വരുന്നത്. കണ്ണൂർ സ്ക്വാഡിൻ്റെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരു സിനിമയായി മാറി. അതോടുകൂടി തന്നെ ഇപ്പോൾ കാണാൻ കഴിയുന്നത് ഇന്നലെ വരെ 40 ലക്ഷം രൂപ 50 ലക്ഷം രൂപയിലേക്ക് പ്രീസെയിൽ കടക്കുമോ എന്ന് പ്രതീക്ഷിച്ച സിനിമ ഇന്നത്തെ ദിവസം കഴിയുമ്പോൾ കളക്ഷൻ ഏത് റേഞ്ചിലേക്ക് വരുമെന്ന് കാണാം. നാളെ മുതൽ ഈ സിനിമയുടെ കളക്ഷൻ എങ്ങനെ കയറുന്നു എന്ന് നമുക്ക് കാണാം. അതായത് മമ്മൂട്ടിയാണോ മമ്മൂട്ടി കമ്പനിയാണോ പടം ചെയ്യുന്നത്, ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയായിരിക്കും, യാതൊരു സംശയവും ഇല്ല എന്നുള്ളതാണ്. കഴിഞ്ഞ 2 സിനിമകൾ അങ്ങനെ തന്നെയാണ് വന്നത്. റോഷാക്ക് ഒരു മമ്മൂട്ടി സിനിമ ആയതുകൊണ്ടായിരിക്കാം ഇത്രത്തോളം ആളുകൾ എടുത്തു പറയാത്തൊരു കാര്യം. ഇന്ത്യൻ അല്ലെങ്കിൽ മലയാള സിനിമയെ ഇന്ത്യൻ സിനിമയിലേക്ക് കൊണ്ടു കാണിക്കുമ്പോൾ എവിടെയും പ്ലേസ് ചെയ്യാൻ കഴിയുന്ന ഒരു സിനിമ തന്നെയായിരുന്നു നമുക്ക് ഈ പറഞ്ഞ റോഷാക്ക്. ആ സിനിമയ്ക്ക് വേറെ ഏതെങ്കിലും ഒരു താരത്തിൻ്റെ ആയിരുന്നെങ്കിൽ ഭയങ്കരമായി കൊട്ടിഘോഷിച്ച് ഒരു 100 കൊണ്ടു നടക്കേണ്ട സിനിമയായിരുന്നു എന്നുള്ള. അതേപോലെ തന്നെ നൻപകൽ നേരത്തെ മയക്കം ക്വാളിറ്റി വൈസ് ഗംഭീരമായിട്ടും മികച്ച രീതിയിലുള്ള ഒരു ആർട്ട് പടം എന്ന് തന്നെ പറയാം. അപ്പോൾ മമ്മൂട്ടി കമ്പനിയുടെ സിനിമകൾ വരുന്നതെല്ലാം മികച്ച രീതിയിൽ തന്നെയാണ്. കണ്ണൂർ സ്ക്വാഡ് വരുമ്പോഴും മാറ്റമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഗ്യാരണ്ടീഡ് ആവുകയാണ്, ഒരു നടനെ ബേസ് ചെയ്തിട്ട് ഒരു സിനിമ ഗ്യാരണ്ടീഡ് ആവണമെങ്കിൽ ഇന്നത് മമ്മൂട്ടി തന്നെയാണ്. അപ്പോൾ മമ്മൂട്ടിയുണ്ടോ മമ്മൂട്ടി കമ്പനിയാണോ പടം ചെയ്യുന്നത്, തീർച്ചയായും നമുക്ക് കാണാം. നല്ല സിനിമയായിരിക്കും, ക്വാളിറ്റി ഉണ്ടാകും എന്നുള്ളതാണ്. ഈ സിനിമയുടെ ഡീറ്റെയിലും കാര്യങ്ങളും അല്ലെങ്കിൽ കുറച്ച് അപ്ഡേഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ ചില വീഡിയോസ് ഒക്കെ വന്നപ്പോഴും വിഷ്വൽ ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്തിരുന്നു. ഉടനീളം പ്രേക്ഷകരെ പിടിച്ചിരുത്തി തന്നെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. അത് തന്നെ സിനിമയുടെ സക്സസ്സായി മാറുന്നു എന്ന് തന്നെ പറയാം. എന്തായാലും നിങ്ങൾ ബുക്ക് മൈ ഷോയിൽ ഒക്കെ ഒന്ന് കയറി നോക്കാം, തിയേറ്ററുകളിൽ നോക്കാം, അഭിപ്രായങ്ങൾ നോക്കാം. എല്ലായിടത്തും സിനിമയ്ക്ക് പോസിറ്റീവ് അടിച്ചിരിക്കുന്നു. ഇനിയാണ് കളി തുടങ്ങാൻ പോകുന്നത്. 0 ഹൈപ്പിൽ വന്ന മമ്മൂട്ടി സിനിമ അതിഗംഭീരമാകാൻ പോവുകയാണ്. നമ്മുടെ വീഡിയോ സിസ്റ്റമെങ്കിലും സപ്പോർട്ട് ചെയ്തു തരണം. ഗ്രേപ്പ് മീഡിയാസ്.